കുഞ്ഞോളെ ചെയ്താര ചെയ്താരത്തക പൊന്നോളെ ചെയ്താര തിന്താരത്തക കുഞ്ഞോളെ ചെയ്താര ചെയ്താരത്തക പൊന്നോളെ. ചെളിപുരണ്ട മാനത്ത് വളറി നിൽക്കണ ചന്ദ്രൻ പാതിയും ചെളിയിൽ പൂർണ്ണൊരു പൊൻവള പോലെ കരിവള കിലുക്കിക്കൊണ്ടൊഴുകി വരുന്നൊരു കന്യാറ് വളയൊഴുക്കിയാറ്. ആ തീരത്തു നിന്നാൽ കേൾക്കാം കരിവള കിലുക്കം, ചെവിയോർത്താലോ കരച്ചിൽ കേൾക്കാം. പുൽമാടത്തിൽ പെറ്റു വളർന്നൊരു കുഞ്ഞിത്തേക്ക് സ്വന്തം ജന്മം കെട്ടി വലിക്കണ കുഞ്ഞിത്തേക്ക് കഥ കേൾക്കാൻ കൂട്ടിരിക്കാൻ കുഞ്ഞോള് സ്വന്തം കണ്ണായി പൊന്നായി നോക്കി വളർത്തിയ പൊന്മോള്. ഇതൾ മിനുങ്ങി കവിൾ തൊടുത്തു കാശി തുമ്പ പൂത്തുലഞ്ഞു കണ്ണെഴുതി പൊട്ടു തൊട്ട കാശി തുമ്പക്ക് കരളിൽ ഒരു 100 കൂട്ടം കാര്യങ്ങള്. അമ്പിളി മാമനെ വളയമാക്കി കയ്യിലണിയാലോ നക്ഷത്രങ്ങളെ കോർത്തു കെട്ടി മാലയാക്കാലോ. 100 കൂട്ടം കനവ് കണ്ട് പാടത്തൂടെ നടക്കുമ്പോൾ പാടവരമ്പിൽ ചളിയിൽ പൂർന്നു കിടക്കണതെന്താണ്? അയ്യോ അമ്പിളി മാമൻ. പൊൻവളയെടുത്തവൾ കയ്യിലണിഞ്ഞു കണ്ണാടിയിൽ ചന്തം നോക്കി നിന്നു. പിന്നെ ആരും കാണാതെ ആ മാടപ്പെട്ടിയിൽ ഒളിപ്പിച്ചു വെച്ചു. പെൺമനസ്സല്ലേ അതോട്ടക്കലം പോലെയല്ലേ ആ കഥ ചോർന്നു നാട്ടിൽ പാട്ടായി. പൊന്നു വിളയണ കോലൊത്തും പാടത്ത് വിളഞ്ഞ പൊന്നൊക്കെയും തമ്പുരാന്. പൊൻകതിരായാലും പൊൻവളയായാലും വിളഞ്ഞ പൊന്നൊക്കെയും തമ്പുരാന്. മണ്ണിനെ പൊന്നാക്കും മണ്ണിന്റെ മക്കൾക്ക് മണ്ണു തന്നതാണീ സമ്മാനം. ഭൂമി പെണ്ണു തന്നതീ സമ്മാനം. ആർക്കും തരില്ലെന്ന് ചൊല്ലിയവൾ പൊൻവലയും കൊണ്ടോടി പെണ്ണ്. പിന്നാലെ കോലത്തെ പട്ടാളവും ആർക്കും കൊടുക്കാതെ അവൾ ആ പൊൻവള ആറ്റിനൊഴുക്കിലേക്ക് എറിഞ്ഞു കളഞ്ഞു. ഈ പൊടിപ്പെണ്ണിന് അഹങ്കാരം ഇത്രയ്ക്കായോ? വളയും കൊണ്ടല്ലാതെ തിരിച്ചു വരേണ്ടത് പെണ്ണിനെ ആറ്റിലേക്ക് തള്ളിയിട്ടു. പൊങ്ങിയും പൊങ്ങിയും നീന്തിക്കരേറുമ്പോൾ കുളങ്കമ്പ് കൊണ്ടവർ ബുദ്ധി മാറ്റി അവളെ ആറിന്റെ മാറിലേക്ക് തള്ളി നീക്കി. കഥയറിഞ്ഞെത്തിയ കുഞ്ഞിത്തേയി ആ കാഴ്ച കണ്ടു ധരിച്ചു നിന്നു. മറന്നോരമ്മ ആറ്റിൻ കരയിൽ വന്നിരിപ്പായി. കയ്യിൽ കരുതിയ കരിവളയോരോന്നായി ഓള കൈകളിലേൽപ്പിച്ചു. പൊന്നുമോൾ കണിയാൻ മതിവരെ അണിയാൻ ഈ കരിവള